നമസ്കാരം. ഞാനിന്നുള്ളത് കോട്ടയത്തുള്ള മാതാ ഹോസ്പിറ്റലിലാണ്. ഇന്ന് നമ്മളോടൊപ്പം ഡിസ്കഷൻ ഇരിക്കുന്നത് ഇവിടുത്തെ സീനിയർ കൺസൾട്ടന്റ് പൾമണോളജി വിഭാഗത്തിലെ ഡോക്ടർ ജോസഫ് മാത്യു ആണ്. നമസ്കാരം സർ. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മെയിൻ വില്ലനായിട്ട് എപ്പോഴും കുട്ടികളിലാണ് മെയിൻലി പറയുന്നത്. മൺസൂണൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വിട്ടുമാറാത്ത ചുമയും കാര്യങ്ങളൊക്കെയാണ്. ചുമ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും വില്ലനായിട്ട് നിൽക്കാറുണ്ടല്ലേ. അപ്പം ആ ഒരു ചുമയെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ചുമയുടെ ആദ്യഘട്ടം നമുക്കറിയാം, ചെറിയൊരു ജലദോഷപ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടായിരിക്കാം. അപ്പം അതിനെ പറ്റി ഒന്ന് സംസാരിക്കും. ചുമ എന്ന് പറയുന്നത് ഇറ്റ്സ് ജസ്റ്റ് നമ്മുടെ ഒരു ലങ്സിൻ്റെ തന്നെ ഒരു റിയാക്ഷനാണ്. എനിത്തിങ് നമുക്ക് എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് അല്ലെങ്കിൽ കഫമോ ഇതുണ്ടെങ്കിൽ മാത്രം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു റിഫ്ലെക്സ് ആണ് ചുമ. പക്ഷെ വിട്ട് മാറാത്തത് നമ്മൾ വന്നു കഴിയുമ്പോൾ ദർ മൈറ്റ് ബി സോ മെനി തിങ്സ് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. മോസ്റ്റ് കോമൺലി ഇപ്പം നമ്മളിപ്പം കാണുന്നത് ഈ നമ്മൾ പറഞ്ഞ മഴയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് വരുന്ന ചുമയായിട്ട് ഡ്യൂ ടു 3 റീസൺസ്. ഒന്ന്, അലർജിയുടെ ഇതും കൊണ്ട് നമുക്ക് വരാം, അല്ലെങ്കിൽ ആ ക്ലൈമറ്റ് വേരിയേഷൻ, തണുപ്പും അങ്ങനത്തെ ഒരു ഇതും കൊണ്ട് നമ്മുടെ ലങ്സിനെ നമ്മൾ അഫക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ചുമ ഇത് വരാം. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും അസുഖം നമുക്കുണ്ടെങ്കിലോ അങ്ങനെയുള്ളപ്പോഴത്തേക്കാണ്. എന്തെങ്കിലും ഒരു അസുഖം വരുന്നതിന് മുൻപായിട്ട് ചിലർ പറയാറുണ്ട് പനിച്ചാണ് സ്റ്റാർട്ട് ചെയ്യാണെന്നുള്ളതൊക്കെ. അതിനോട് സാർ എത്രത്തോളം യോജിക്കുന്നുണ്ട്? അല്ല, ഇറ്റ് ക്യാൻ കം, അങ്ങനെ വരാം. നമുക്കിപ്പം ഒരു പനി ഇതൊക്കെ വന്നു കഴിഞ്ഞ് വെച്ചാൽ ഇങ്ങനെ ചുമ വന്നത് പ്രോബബ്ലി ഒരു ന്യൂമോണിയ ആകാം. അല്ലെങ്കിൽ ചിലവരുടെ ഇതെല്ലാം കഴിഞ്ഞ് വെച്ച് ഈ അലർജിയുടെ ഉണ്ടായിരുന്നത് ഇതെല്ലാം ഒന്ന് ആംപ്ലിഫൈ ചെയ്ത് വെച്ച് അതുകൊണ്ടൊന്നൊരു ചുമ ഇങ്ങനെ പെർസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കും. അന്നേരം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് അഗൈൻ നമ്മൾ ഡോക്ടേഴ്സ് തന്നെയാണ് നമ്മൾ നോക്കുന്നത്. അലർജിയുടെ ടെസ്റ്റിങ്സ് നമ്മൾ ചെയ്യാൻ പറ്റും. അലർജിയുടെ ലെവൽസ്, ബ്ലഡിൻ്റെ അകത്തെ ലെവൽസ് എത്രയുണ്ട് അത് ചെക്ക് ചെയ്യും. ചെസ്റ്റ് എക്സ്റേസ് നമ്മൾ എടുക്കണം. ആൻഡ് ദെൻ അതനുസരിച്ച് നമുക്ക് PFTയോ ഇത് ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അപ്പം സാധാ ഒരു ചുമ വന്നാൽ നമുക്കതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും? നമുക്കിപ്പോൾ വീട്ടിൽ എപ്പോഴും എല്ലാ പനിക്കും നമ്മൾ എല്ലാവരും സെൽഫ് മെഡിക്കേഷൻ എടുക്കുന്ന ആൾക്കാരാണ്. അപ്പം എല്ലാ ചുമ വരുമ്പോഴും നമ്മൾ ഡോക്ടറെ പോയി കാണണമെന്നില്ല. അപ്പം പെട്ടെന്നൊരു ചുമ വിട്ട് മാറാത്ത അല്ലെങ്കിൽ ഒരു 2 വീക്സ് നീണ്ടു നിൽക്കുന്ന ഒരു ചുമയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഇത് ഇന്നതാണ് എന്നല്ലെങ്കിൽ അങ്ങനെയൊക്കെ? അല്ല, നമ്മളിപ്പം ഒരു ചുമ ഒരു കൊച്ചിനോ അല്ലെങ്കിൽ ആർക്കാണെങ്കിലും ഒരു ചുമ പെർസിസ്റ്റിങ് മോർ ദാൻ 5 to 7 days എപ്പോഴും നല്ലതാണ് ഡോക്ടറിൻ്റെ അടുത്ത് പോകും. ബിക്കോസ് നമ്മൾ വീട്ടിൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചുമ കൂടാം. ബട്ട് വീട്ടിൻ്റെ അകത്ത് തന്നെ ഒത്തിരി സാഹചര്യങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ ഈ മൺസൂൺ ക്ലൈമറ്റൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ കൊതുകുതിരിയുണ്ട്, സാമ്പ്രാണിയുണ്ട്. ഇതിൻ്റെ സ്മോക്ക് കൊണ്ട് ചുമ കൂടാം. അന്നേരം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചുമ കുറയും. പലതും നമ്മൾ വരുത്തി വെക്കുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെയാണ്, നമ്മുടെ ജീവിതശൈലി കൊണ്ട് തന്നെ കുറച്ചൊക്കെ വയ്ക്കുന്ന ഒരു കാര്യങ്ങളാണ്. ഇപ്പം ഈ ഒരു ചുമ കൂടുതലാവുന്ന സമയത്ത് ന്യൂമോണിയയിലേക്ക് കടക്കും എന്ന് പറഞ്ഞല്ലോ. ഈ ന്യൂമോണിയ സ്റ്റാർട്ടിങ് ഒക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ലേ? അപ്പം അതിൻ്റെ സിംറ്റംസ് എന്തായിരിക്കും ഫസ്റ്റ് ന്യൂമോണിയ ആവുന്നതിന്? ഒരു ന്യൂമോണിയ അങ്ങനെയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഫീവർ ഉണ്ടാകാം, ഭയങ്കര ടയർഡ്നെസ്സും ഒക്കെ ഉണ്ടാകാം. എടുത്ത് പറയത്തക്ക രീതിയിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും കാണിക്കുന്നില്ല. അങ്ങനെയൊന്നും ഇതായിട്ടൊന്നുമില്ല. ന്യൂമോണിയ എന്ന് പറയുന്നത് ആക്ച്വലി ഇറ്റ്സ് ആൻ ഇൻഫെക്ഷൻ ടു ദ ലങ്സ്. അന്നേരം ആ ഇൻഫെക്ഷനായിട്ടുള്ള സിംറ്റംസ് എല്ലാം കാണിക്കുകയും ചെയ്യും. ഈ വിട്ടുമാറാത്ത ചുമയ്ക്ക് നമുക്ക് എന്തൊക്കെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എന്താ ചെയ്യാൻ പറ്റും? വിട്ടുമാറാത്ത ചുമയ്ക്ക് നമുക്ക് അലർജിയുടെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. സെറം IgE എന്ന് പറഞ്ഞ ഒരു അലർജിയുടെ ഫാക്ടർ ഉണ്ട് നമ്മുടെ ബ്ലഡിൻ്റെ അകത്ത്. ചിലവർക്ക് നമ്മൾ പറയുന്ന ഈസ്നോഫിൽ കൗണ്ട്സ് അതൊക്കെ ചിലപ്പം കൂടുതലായിരിക്കാം. വിട്ടുമാറാത്ത ചുമ പിന്നെ നമ്മൾ എക്സ്റേസ് നമ്മൾ എടുക്കും. എക്സ്റേക്കകത്ത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന 2-3 കാര്യങ്ങളാണ്. ഒന്ന്, ന്യൂമോണിയ ഇൻഫെക്ഷൻസോ അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന്. സെക്കൻഡ്, ചിലപ്പം ഫോറിൻ ബോഡീസാണ്. ചില പിള്ളേരിൽ അവർ വായിക്കാത്ത ഓരോന്നും വെച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അകത്തോട്ട് പോയി ഇതിങ്ങനെ ചുമ ഇങ്ങനെ നിൽക്കുന്നു. അന്നേരം നമ്മൾ ഒരു എക്സ്റേ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം, ഇസ് ഇറ്റ് ബിക്കോസ് ഈ ഫോറിൻ ബോഡി ഉള്ളുന്നതുകൊണ്ടാണോ ഈ ചുമ ഇങ്ങനെ പെർസിസ്റ്റ് ചെയ്യുന്നത്.
പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ മറ്റ് ഫാക്ടേഴ്സ് അലർജി ആകാം, ഈ ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മളിപ്പോൾ ഈ ഒരു പനി കാര്യങ്ങൾക്കൊക്കെ മെയിൻലി ഇപ്പോൾ കുറെ കേട്ടിട്ടുള്ളത് ആന്റിബയോട്ടിക്സ് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ആന്റിബയോട്ടിക്സ് എല്ലാവർക്കും പേടിയുള്ള ഒരു കാര്യം. പലപ്പോഴും ആന്റിബയോട്ടിക്സ് ഇങ്ങനെ കണ്ടിന്യൂസ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വൃക്കകൾക്കും അങ്ങനെയൊക്കെ ബാധിക്കുന്നു കേട്ടിട്ടുണ്ട്. അപ്പം ഇതിനെ പറ്റി, അതായത് ഈ ആന്റിബയോട്ടിക്സ് നമ്മളെ എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ട്? അപ്പോൾ ഈ ചുമ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് എന്തായാലും അത് കഴിക്കാതെ പറ്റൂലല്ലോ. അപ്പോൾ അത് കഴിച്ചാലുള്ള ആഫ്റ്റർ എഫക്ട്സ് നിർബന്ധമില്ല. എല്ലാ ചുമയ്ക്കും നമ്മൾ ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കണമെന്ന്. ഒൺലി ഇഫ് ഇറ്റ് ഈസ് ഇൻഫെക്റ്റീവ് ആണെങ്കിൽ മാത്രം നമ്മൾ ഉപയോഗിച്ചാൽ മതി. ന്യൂമോണിയ ആണെങ്കിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഇപ്പം അലർജിക് ആണെങ്കിൽ ആൻറ്റിബയോട്ടിക് ഒരു റോളുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം ആയിട്ടുള്ളത്. നമ്മൾ സെൽഫ് മെഡിക്കേഷൻ വന്നു കഴിയുമ്പോഴത്തേക്ക് അത് സ്വയം ഡോക്ടേഴ്സ് ആവുന്ന സമയമാണ് ഇപ്പം എല്ലാതും. അതുകൊണ്ട് ആദ്യം തന്നെ ഡയഗ്നോസ് ചെയ്തിട്ട് വേണം ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ചുമയെ പറ്റി, അല്ലെങ്കിൽ ചുമ നമ്മൾ സിമ്പിളായിട്ട് കണ്ടുപോകുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഈ ചുമ എന്ന് പറയുന്ന സംഭവം നമ്മൾ ശ്രദ്ധിക്കാതെ അത് കൂടി പല സ്റ്റേജിലും എത്താനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതിനെ പറ്റിയൊക്കെ ഒരു നോളജ് തന്ന സാറിന് താങ്ക് യു സർ.